ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു റിക്രൂട്ട്മെന്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ യോഗ്യതയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എലിജിബിൾ ആയിട്ടുള്ള എല്ലാ കാൻഡിഡേറ്റ്സിനും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെന്റിന്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലാണ്, ഇന്ത്യൻ റെയിൽവേ കാറ്ററിംഗ് ആൻഡ് ടൂറിസം കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ കീഴിലാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇപ്പോൾ ഇതിന് ഓൺലൈനായിട്ട് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. താല്പര്യമുള്ള യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് 7/10/2022 മുതലാണ്. ഇപ്പോൾ അപേക്ഷ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് അപേക്ഷ സമർപ്പിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് 25/10/2022 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അന്ന് വൈകുന്നേരം ഏകദേശം 5 മണി വരെയാണ് നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൽ അപേക്ഷ സമർപ്പിക്കാൻ യാതൊരു അപേക്ഷാ ഫീസും ആരിൽ നിന്നും ഈടാക്കുന്നില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 15 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ ഇതിന് പ്രായം കണക്കാക്കുന്ന തീയതി നോക്കുകയാണെങ്കിൽ 1/4/2022 എന്ന തീയതിയെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രായം കണക്കാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. IRCTCയിലേക്കാണ്, അപ്രൻറ്റീസ് തസ്തികയിലേക്കാണ് പുതിയ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സ്ഥിര നിയമനമല്ല, ഏകദേശം 1 ഇയർ ഡ്യൂറേഷനിലേക്കാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ടോട്ടൽ വേക്കൻസി നോക്കുകയാണെങ്കിൽ 80 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതും പോസ്റ്റ് നോക്കുകയാണെങ്കിൽ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ആൻഡ് പ്രോഗ്രാം അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കോപ്പ എന്ന് പറഞ്ഞിട്ടുള്ള COPA എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ട്രേഡിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏകദേശം 80 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നമ്മൾ പറഞ്ഞു. അതുപോലെ അപേക്ഷിക്കാനുള്ള യോഗ്യത നോക്കുകയാണെങ്കിൽ ക്ലാസ് 10th 10ാം ക്ലാസ് പാസ്സായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. വിത്ത് 50% മാർക്കോട് കൂടി പാസ്സായിരിക്കണം. ആൻഡ് ITI സർട്ടിഫിക്കറ്റ് ഇൻ കോപ്പ, അതായത് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ആൻഡ് പ്രോഗ്രാം അസിസ്റ്റൻറ്റിലുള്ള റിലേറ്റഡ് ട്രേഡിലുള്ള സർട്ടിഫിക്കറ്റ്, ITI സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് പറഞ്ഞിട്ടുള്ളത് ഡൽഹിയിലായിരിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് മുഴുവൻ കാര്യങ്ങളും വായിച്ച് മനസ്സിലാക്കാം. അതുപോലെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാനുള്ള ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ ക്ലിക്ക് ചെയ്ത് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ പരമാവധി യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.